പത്തനംതിട്ടയിൽ ആനയുടെ ആക്രമണത്തിൽ യുവാവിന് ജീവൻ നഷ്ടമായി. കോന്നിയിൽ ആയിരുന്നു കല്ലാറ്റിൽ മീൻ പിടിക്കാൻ പോയ ആളെ കാട്ടാന കുത്തിക്കൊലപ്പെടുത്തിയത്. ദിലീപ് എന്നയാളാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു ദിലീപിനു നേരെ ആനയുടെ ആക്രമണമുണ്ടായത്. അയൽവാസികളാണ് ആനയുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായ ആളുടെ ശരീരം ആദ്യം കാണുന്നതും. വനപാലകരെ വിവരമറിയിച്ചതോടെ അവർ സ്ഥലത്തെത്തുകയും ചെയ്തു. അതിന് മുൻപുള്ള ദിവസവും ദിലീപും കൂട്ടുകാരും മീൻ പിടിക്കാൻ പോയപ്പോൾ ഇതേ സ്ഥലത്ത് വച്ച് കാട്ടാനയെ കണ്ടതായി പറയുന്നുണ്ട്. അന്ന് കൂടെയുണ്ടായിരുന്നവരെ കാട്ടാന ഓടിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞ് അതേ സ്ഥലത്ത് വച്ച് തന്നെയാണ് ദിലീപിനെ ആന കൊലപ്പെടുത്തുന്നത്. ആന വരുന്നത് കണ്ട് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടെങ്കിലും ദിലീപിന് ഓടാൻ കഴിഞ്ഞില്ല. ആനയുടെ പെട്ടെന്നുള്ള ആക്രമണത്തിൽ ജീവൻ നഷ്ടമാവുകയാണ് ചെയ്തത്.